ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി കുറച്ച് പക്ഷികളുടെ നെയിംസ് പരിചയപ്പെട്ടാലോ? അപ്പം നമ്മൾക്ക് ഒട്ടും സമയം വൈകുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. പാരറ്റ്, ക്രോ, പീകോക്ക്, owl, eagle, pigeon, hen, emu, woodpecker, nightingale, weaver bird, crane, cuckoo, penguin, ostrich, kingfisher, hornbill, vulture, hummingbird, myna, cock, dove, kiwi, flamingo, skylark, partridge. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.